ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഡുവറ്റ് മലയാളം യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു ഫിഷിംഗ് വീഡിയോ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഫിഷിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ വലുതൊന്നല്ല, നമുക്ക് ചെറിയ ചെറിയ ഈ പരൽ മീനുകളെയൊക്കെ പിടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫിഷ് ട്രാപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ടില്ല, നമ്മളിവിടെ തോട്ടിൻ്റെ അടുത്താണ്. ഇതിൽ കുറച്ച് തീറ്റ ഇട്ടിട്ട് നമുക്ക് തോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ട്രാപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം കാണാം. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ബോട്ടിൽ ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാൻ ഏതെങ്കിലും ഒരു അത്യാവശ്യം ഒരു വലുപ്പമുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു മാർക്കർ എടുത്തിട്ട് ആ ഡിസ്പോസിബിൾ ഗ്ലാസിൻ്റെ അതേ വലുപ്പത്തിലൊന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ അതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കത്രിക വെച്ചിട്ട് കറക്റ്റ് മാർക്ക് ചെയ്ത് അതിലൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു ഭാഗത്താണ് നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ ഗ്ലാസ്സിൽ ചെറിയൊരു വർക്ക് കൂടി ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സേ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്ക് മുകളിൽ മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ ഒരു 5-6 ഡിവൈഡ് ആക്കിയിട്ട് ഗ്ലാസ്സിനെ 6 ഒരു ഭാഗങ്ങളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്ലാസ്സൊക്കെ കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ഉണ്ടാവും, ഒരു കോണുകളായിട്ട് ഒരു 5-6 കോണുകളായിട്ടുണ്ടാവും. അപ്പോൾ ഈ കോണുകളൊക്കെ കട്ട് ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതിലൂടെയാണ് മീനുകൾ കയറിപ്പോവുക. അപ്പോൾ ഈ കോണുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്താൽ നമ്മുടെ ഗ്ലാസ്സിലുള്ള വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലിൽ കട്ട് ചെയ്ത ഇതിലൂടെ നമ്മുടെ ഗ്ലാസ് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലാസ് അവിടെ സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗമ്മോ ഗ്ലൂ ഗണ്ണോ അതുപോലെ അല്ലെങ്കിൽ കയർ വെച്ചിട്ടാണ് ഇവിടെ ഞാൻ കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലാസ്സിൽ 2 ഹോൾ ഇട്ട് കൊടുക്കുക. അതുപോലെ ബോട്ടിലും ഹോൾ ഇട്ടിട്ട് നമുക്കൊരു കയർ വെച്ച് കെട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുഞ്ഞി മീൻകണിയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്താ ഇതിലേക്ക് നമുക്ക് തീറ്റ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം മീനുകൾ കഴിക്കുന്ന എന്തും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് ചോറും കറിയും മിക്സ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതിൽ തീറ്റ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തോട്ടിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമുക്ക് നേരെ തോട്ടിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ താത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കെണിയിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോയെന്ന് നോക്കാം. ഏതെങ്കിലും മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ടോയെന്ന് നോക്കാം. നമ്മൾ രാവിലെ ആയിരുന്നു കെണി വെച്ചത്. ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു സമയം 3 മണിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ വാ.
സ്ലിപ്പായി പോകുന്നു. അപ്പം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം മീനുകളൊക്കെ കയറിയിട്ടുണ്ട്. ഒക്കെ ചെറിയ മീനുകളാണെങ്കിൽ ഒക്കെ നല്ല ഉണ്ട പരലാണ് കേട്ടോ. ഇതിലൊക്കെ തട്ടിയിട്ട് ഒക്കെ പുറത്തടിക്കും. നമുക്ക് നമ്മുടെ ബോട്ടിൽ ട്രാപ്പിൽ കിട്ടിയ മീനാണിത്. ഒക്കെ ചെറിയ മീൻ. ട്രാപ്പിൽ അധികം ചെറിയ മീനുകളെ കൊടുങ്ങുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അടിയിൽ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.